Hi students, welcome to our new session. This is my third class of structural and irrigation drawings. So today we discuss about slabs. Nammal last class le detailing cheythathu edakkayirunnu oru simply supported beam indeyum adu pole thanne continuous beam indeyum cantilever structures indeyum detailed design nammal cheythu. ഈയൊരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ലാബുകളെ പറ്റിയാണ്. സ്ലാബുകളുടെ സ്ട്രക്ചറൽ ഡീറ്റെയിലിംഗ് എങ്ങനെ ചെയ്യാം. സ്ലാബ്സ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ഹൊറിസോണ്ടൽ കമ്പോണൻ്റ് ആണ്, ബിൽഡിങ്സിൽ വരുന്ന ഒരു ഹൊറിസോണ്ടൽ കമ്പോണൻസ് ആണ് അല്ലേ. ഇതിനെ എങ്ങനെ നമുക്ക് ഡീറ്റെയിലിംഗ് ചെയ്യാം എന്നാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ കഴിഞ്ഞ വർഷം SD1 കോൺക്രീറ്റ് ഡിസൈനിങ്ങിൽ എന്താണ് പഠിച്ചിട്ടുള്ളത്, സ്ലാബ്സുകൾ എന്ന് പറയുന്നത് മെയിൻ ആയിട്ടും രണ്ട് തരത്തിലാണുള്ളത് അല്ലേ. SD പഠിച്ചിട്ടുള്ളതാണ്, ആദ്യത്തേത് വൺ വേ സ്ലാബും രണ്ടാമത്തേത് ടു വേ സ്ലാബും അല്ലേ. നമ്മൾ ഈ ഒരു സ്ലൈഡിനകത്ത് മൂന്ന് കാറ്റഗറി സ്ലാബാണ് കാണിച്ചിരിക്കുന്നത്, അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, നോർമലി വൺ വേ സ്ലാബാണ്. ഒരു നോർമൽ വൺ വേ സ്ലാബിനെ കുറിച്ചാണ് ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. വൺ വേ സ്ലാബിന് സബ് കാറ്റഗറീസ് ഒന്നും പറയുന്നില്ല, എന്നാൽ ടു വേ സ്ലാബിന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ ആണ് ടു വേ സ്ലാബ് വിത്തൗട്ട് കോർണേഴ്സ് ഹെൽഡ് ഔ, സെക്കൻഡ് ടു വേ സ്ലാബ് വിത്ത് കോർണേഴ്സ് ഹെൽഡ് ഔ. ഇവിടെ ഈ രണ്ട് കേസിലും വ്യത്യാസമുണ്ട്. ഈ ഒരു വിത്തും വിത്തൗട്ടും തമ്മിൽ അതെന്താണെന്ന് നോക്കാം. ഈ ഒരു വിത്തൗട്ട് സ്ലാബിൽ കോർണേഴ്സ് പ്രത്യേകിച്ച് ടോർഷണൽ ഫോഴ്സ് ഒന്നും വരുന്നില്ല, കോർണേഴ്സിൽ ടോർഷണൽ ഫോഴ്സ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് ടോർഷൻ എടുക്കാനുള്ള അത്തരം റീഇൻഫോഴ്സ്മെൻ്റ് ഒന്നും നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ടോർഷൻ എടുക്കുന്നതിനുള്ള ഒരു റീഇൻഫോഴ്സ്മെൻറ്റും നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ്, കോർണർ ഹെൽഡ് ഡൗൺ ചെയ്ത് വരയ്ക്കുന്ന സ്ലാബുകളിൽ എന്തായിരിക്കും. ഈ ഒരു സ്ലാബുകളിൽ കോർണേഴ്സിൽ ടോർഷണൽ റീഇൻഫോഴ്സ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കും. ഈ ഒരു റീഇൻഫോഴ്സ്മെൻറ്റിൽ വരുന്ന വ്യത്യാസം തന്നെയാണ് ഈ രണ്ടിനെയും വേർതിരിക്കുന്നതും, ഈ രണ്ട് സ്ലാബ്സിനെയും വേർതിരിക്കുന്നത്. ടു വേ സ്ലാബിൽ തന്നെ രണ്ട് ഡിവിഷൻ വരുന്നുണ്ട്. ഫസ്റ്റ് വൺ പറഞ്ഞു ടു വേ സ്ലാബ് വിത്തൗട്ട് കോർണേഴ്സ് ഹെൽഡ് ഡൗൺ, സെക്കൻഡ് വൺ ടു വേ സ്ലാബ് വിത്ത് കോർണേഴ്സ് ഹെൽഡ് ഡൗൺ. ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ഒന്നിൽ നമ്മൾ ടോർഷണൽ റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കുന്നുണ്ട് വിത്തിൽ, മറ്റേതിൽ വിത്തൗട്ടിൽ നമ്മൾ ടോർഷണൽ റീഇൻഫോഴ്സ്മെൻറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമുക്ക് വൺ വേ സ്ലാബിനെ ഡീറ്റെയിലിംഗ് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ആ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കാം. ഫോളോയിങ് ആർ ദ ഡീറ്റെയിൽസ് ഓഫ് എ സിംപ്ലി സപ്പോർട്ടഡ് വൺ വേ സ്ലാബ്. ഒരു സിംപ്ലി സപ്പോർട്ടഡ് വൺ വേ സ്ലാബാണ് നമുക്ക് ഡീറ്റെയിലിംഗ് ചെയ്യാനുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്. ക്ലിയർ ഷോർട്ട് സ്പാൻ ഈസ് ഈക്വൽ ടു 2.8 മീറ്റർ. ക്ലിയർ ഷോർട്ട് സ്പാൻ എന്ന് പറഞ്ഞാൽ ഷോർട്ട് സ്പാനിൻ്റെ ലെങ്ത് തന്നിട്ടുണ്ട്, 2.8 മീറ്റർ. ക്ലിയർ ലോങ് സ്പാൻ തന്നിട്ടുണ്ട്, 6 മീറ്റർ. ലെങ്ത് തന്നിട്ടുണ്ട്, ലെങ്ത് ഓഫ് ദ സ്ലാബ് തന്നിട്ടുണ്ട്, 6 മീറ്റർ. വാൾ തിക്നെസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് 200 mm-ൽ ആണ്, അതായത് 20 സെൻറ്റിമീറ്റർ. ഓവറോൾ ഡെപ്ത് ഓഫ് സ്ലാബ് ഈക്വൽ ടു 120 mm. ഡെപ്ത് അതിൻ്റെ തിക്നെസ് തന്നിട്ടുണ്ട്, സ്ലാബിൻ്റെ തിക്നെസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, 120 mm. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ റീഇൻഫോഴ്സ്മെൻറ്റ് ഡീറ്റെയിൽസും കൂടിയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മെയിൻ സ്റ്റീൽ 10 mm ഡയ HYSD ബാർസ്. ഇവിടെ നമ്മൾ HYSD ബാർസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അറ്റ് 150 mm സെൻറ്റർ ടു സെൻറ്റർ. അതിൻ്റെ സ്പേസിങ് അവിടെ കൊടുത്തിട്ടുണ്ട്, 150 mm ആണ്. മെയിൻ സ്റ്റീൽ ബാർസിൻ്റെ സ്പേസിങ് ആണ് 150 mm സെൻറ്റർ ടു സെൻറ്റർ. നെക്സ്റ്റ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ സൈസ് തന്നിട്ടുണ്ട്, 8 mm ഡയ HYSD ബാർസ്. അവിടെ സ്പേസിങ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് 220 mm സെൻറ്റർ ടു സെൻറ്റർ. പ്രൊവൈഡ് എ ക്ലിയർ കവർ ഓഫ് 20 mm അറ്റ് ബോട്ടം, ടോപ്പ് ആൻഡ് സൈഡ്സ്. ഇവിടെ ടോപ്പിലും ബോട്ടത്തിലും അതുപോലെ തന്നെ സൈഡ്സിലും റീഇൻഫോഴ്സ്മെൻറ്റ് കവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് 20 mm ആണ്. ഇത്രയാണ് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന
datas. ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് ഡിസൈൻ ചെയ്യാനുള്ളത് വൺ വേ സ്ലാബ് ആണെന്ന് ക്വസ്റ്റ്യനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് പക്ഷേ എങ്ങനെയാണ് നമുക്ക് ഒരു വൺ വേ സ്ലാബും ടു വേ സ്ലാബും മനസ്സിലാവുന്നത് ഇവിടെ സ്ലാബ്സിന് ഒരു ലെങ്ത് പോർഷൻ ഉണ്ട് അല്ലേ അതുപോലെ തന്നെ ഒരു വിഡ്ത് പോർഷനും ഉണ്ടാവും എൽ ബൈ ബി റേഷ്യോ അല്ലെങ്കിൽ എൽ ബൈ ഡബ്ല്യു റേഷ്യോ രണ്ടോ അതിൽ കുറവോ ആണെങ്കിൽ അതൊരു ടു വേ സ്ലാബ് ആണ് നേരെ മറിച്ച് രണ്ടിൽ കൂടുതലാണെങ്കിൽ എൽ ബൈ ബി റേഷ്യോ രണ്ടിൽ കൂടുതലാണെങ്കിൽ അതൊരു വൺ വേ സ്ലാബ് ആണ് സിംപ്ലി ആയി പറയുകയാണെങ്കിൽ വീതിയേക്കാൾ ഇരട്ടി ലെങ്ത് ഉണ്ടെങ്കിൽ അതിനെയാണ് വൺ വേ സ്ലാബ് എന്ന് പറയുന്നത് വീതിയേക്കാൾ ഇരട്ടി ലെങ്ത് ഉണ്ടെങ്കിൽ അതിനെയാണ് വൺ വേ സ്ലാബ് എന്ന് പറയുന്നത് വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു സ്ലാബിന്റെ രണ്ട് സൈഡിലുമായിട്ടാണ് സപ്പോർട്സ് കൊടുക്കുന്നത് ഈ ഒരു വൺ വേ സ്ലാബിന്റെ കേസിൽ സ്ലാബ്സിന്റെ രണ്ട് സൈഡിലേക്കായിട്ടാണ് സപ്പോർട്ട് കൊടുക്കുന്നത് മറ്റ് രണ്ട് സൈഡ് എന്താണ് ഫ്രീ ആയിട്ടുമാണ് കിടക്കുന്നത് സോ ഇതിനെ വൺ വേ സ്ലാബ് എന്ന് പറയാം ഈ ഒരു ടൈപ്പിനെ ഇങ്ങനെയും ഡിസ്ക്രൈബ് ചെയ്യാം ഞാനിവിടെ വൺ വേ സ്ലാബ് ഡിസൈൻ ചെയ്യേണ്ട ഡീറ്റെയിലിംഗ് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ഞാൻ വായിച്ചു ഇനി അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഡ്രോ ചെയ്യേണ്ടത് ഫസ്റ്റ് നമ്മൾ ഡ്രോ ചെയ്യേണ്ടത് സെക്ഷൻ അലോങ് ഷോർട്ടർ സ്പാൻ അതായത് നമുക്കൊരു പ്ലാൻ ഷോയിങ് ബോട്ടം റീഇൻഫോഴ്സ്മെൻ്റ് ഫസ്റ്റ് ഡെവലപ്പ് ചെയ്യണം അതിൽ നിന്നാണ് സെക്ഷൻസ് മാർക്ക് ചെയ്യേണ്ടത് ഫസ്റ്റ് സെക്ഷൻ എടുക്കേണ്ടത് സെക്ഷൻ അലോങ് ഷോർട്ടർ സ്പാൻ ആ ഷോർട്ടർ സ്പാൻ്റെ സെക്ഷൻ അലോങ് ഷോർട്ടർ സ്പാൻസിന് അലോങ് ആയിട്ട് സെക്ഷൻ കട്ട് ചെയ്യാം സെക്കൻഡ് സെക്ഷൻ അലോങ് ലോങ്ങർ സ്പാൻ അപ്പം നമുക്കതിൽ ലോങ് സൈഡ് ഉണ്ടാവും അല്ലേ അതിന് അലോങ് ആയിട്ട് സെക്ഷൻ കട്ട് ചെയ്യാം റീഇൻഫോഴ്സ്മെന്റ് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്ന തരത്തിലുള്ള സെക്ഷൻ കട്ട് ചെയ്യാം ഇത് രണ്ടുമാണ് സെക്ഷൻസ് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് പിന്നെ നേരത്തെ പറഞ്ഞു പ്ലാൻ ഷോയിങ് ബോട്ടം റീഇൻഫോഴ്സ്മെന്റ് ബോട്ടം റീഇൻഫോഴ്സ്മെന്റ് കാണിക്കുന്ന ഒരു പ്ലാനും ഡ്രോ ചെയ്യാം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വരയ്ക്കാനുള്ളത് ഇത്രയാണ് മെയിൻ ആയിട്ട് എക്സാംസിനും ചോദിക്കാറുള്ളത് ഈ മൂന്ന് ഡീറ്റെയിൽസ് സെക്ഷൻ അലോങ് ഷോർട്ടർ സ്പാൻ സെക്ഷൻ അലോങ് ലോങ്ങർ സ്പാൻ പ്ലാൻ ഷോയിങ് ബോട്ടം റീഇൻഫോഴ്സ്മെന്റ് ലാബിനെ കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിലിംഗ് ചെയ്തിരിക്കുകയാണ് ഈ ഫിഗറിൽ ഡ്രോയിങ്സിൽ ഈ കാണുന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസറും ഇതിലകത്ത് മെയിൻ ആയിട്ട് വരുന്നത് ഒരു ബോട്ടം പ്ലാൻ വരുന്നുണ്ട് ആ ബോട്ടം പ്ലാനിൽ നമ്മൾ റീഇൻഫോഴ്സ്മെന്റ് പ്രൊവൈഡ് ചെയ്തത് കാണിച്ചിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ സ്ലാബിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്യുക ബ്രെഡ്ത്തും മാർക്ക് ചെയ്തിട്ട് വേണം ബോട്ടം പ്ലാൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് അതിൽ റീഇൻഫോഴ്സ്മെന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് റെഡ് ലൈൻസിൽ കാണുന്നില്ലേ അതിൽ മെയിൻ ബാർസും ഡിസ്ട്രിബ്യൂഷൻ ബാർസും ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പ്ലാനിൻ്റെ ടോപ്പ് പോർഷനിൽ നമ്മൾ വിഡ്ത്തിന് അലോങ് ആയിട്ട് സെക്ഷൻ കട്ട് ചെയ്തതാണ് കാണിച്ചിട്ടുള്ളത് നമുക്ക് ഡീറ്റെയിൽസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു സെക്ഷനാണ് അവിടെ കട്ട് ചെയ്തിരിക്കുന്നത് റീഇൻഫോഴ്സ്മെന്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള സെക്ഷനാണത് പിന്നെ അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും ലെങ്ത്തിന് അലോങ് ആയിട്ട് സെക്ഷൻ കട്ട് ചെയ്തത് മാർക്ക് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിലിങ്ങും ചെയ്തിട്ടുണ്ട് അപ്പോൾ നമുക്ക് അതിൻ്റെ റീഇൻഫോഴ്സ്മെന്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ ബാർസും കൊടുക്കുന്നുണ്ട് മെയിൻ ബാർസും കൊടുക്കുന്നുണ്ട് ഡിസ്ട്രിബ്യൂഷൻ ബാർസ് ആ ഒരു ലെങ്ത്തിന് അലോങ് ആയിട്ട് കൊടുത്തതാണ് ഡിസ്ട്രിബ്യൂഷൻ ബാർസ് മെയിൻ ബാർ എന്ന് പറയുന്നത് വിഡ്ത്തിന് അലോങ് ആയിട്ട് കൊടുത്ത ബാർസ് ആണ് ഈ ഒരു മെയിൻ ബാർസിനെ ആൾട്ടർനേറ്റീവ് ആയിട്ട് എന്താണ് ബെൻഡ് ചെയ്തിട്ടുണ്ട് അല്ലേ ഒരു ബെൻഡിങ് ക്രാങ്കിങ് കൊടുത്തിട്ടുണ്ട് അത് ആൾട്ടർനേറ്റീവ് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ബാർസിന് ക്രാങ്ക്സ് ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല മെയിൻ ബാർസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ബെൻഡിങ് കൊടുത്തിട്ടുള്ളത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഒന്ന് റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട് ബെൻഡിങ് റൈറ്റ് സൈഡിലാണ് റൈറ്റ് സൈഡിലത്തെ പോർഷനിലാണ് കൊടുത്തതെങ്കിൽ നെക്സ്റ്റിലേക്ക് വരുമ്പോൾ അത് ലെഫ്റ്റ് സൈഡിൽ വരുന്ന പോർഷനിലേക്കാണ് ബെൻഡിങ് കൊടുത്തിട്ടുള്ളത് പിന്നെ അതിൻ്റെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് അതിൽ ബോട്ടത്തിൽ കാണിക്കുന്ന ബോട്ടത്തിൽ കൊടുക്കുന്ന ആ ഒരു ബാർസാണ് മെയിൻ ബാർസ് നമ്മൾ ബോട്ടം പോർഷനിലാണ് ഡിസ്ട്രിബ്യൂഷൻ ബാർസ് അതിൻ്റെ ടോപ്പിലാണ് കൊടുക്കുന്നത് അപ്പോൾ സെക്ഷൻ എ കാണുന്നുണ്ടല്ലേ അതിൽ മെയിൻ ബാർസ് ബോട്ടം പോർഷനിൽ കാണുന്നുണ്ട് ഡിസ്ട്രിബ്യൂഷൻ ബാർസ്
സർക്കിൾ ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ഹാച്ചഡ് സർക്കിൾ ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ലെങ്ത്തിന് അലോങ് ആയിട്ട് സെക്ഷൻ മാർക്ക് ചെയ്തപ്പോൾ അവിടെ മെയിൻ ബാർസ് സർക്കിൾ ആയിട്ടാണ് കാണുന്നത്, ഡോട്ടഡ്സ്. അതുപോലെ തന്നെ അതിൽ ഡിസ്ട്രിബ്യൂഷൻ ബാർസ് കാണുന്നത് ഒരു ലൈനായിട്ടാണ്. പിന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന തിക്നെസ് എന്ന് പറയുന്നത് സ്ലാബ് തിക്നെസ് 12 സെന്റിമീറ്റർ ആണ്. പിന്നെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, ബാർസ് ഓരോ മെയിൻ ബാറിൻ്റെയും ഡിസ്ട്രിബ്യൂഷൻ ബാറിൻ്റെയും ഡയമെൻഷൻസും അതിൻ്റെ സ്പേസിംഗ് ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ സ്പേസിംഗിൽ വേണം വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ റീഇൻഫോഴ്സ്മെൻറ്റ് കാണിക്കുമ്പോൾ ഈ രീതിയിൽ കാണിച്ചാൽ മതി, നമുക്ക് എല്ലാ ഡിസ്ട്രിബ്യൂഷൻ ബാർസും മെയിൻ ബാർസും ഒന്നും പ്രൊവൈഡ് ചെയ്യണ്ട, നേരെ മറിച്ച് കുറച്ച് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന രീതിയിൽ, ഡീറ്റെയിലിംഗ് കിട്ടുന്ന രീതിയിലുള്ള റീഇൻഫോഴ്സ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്താൽ മതി. ഇവിടെ ലോഞ്ചിറ്റ്യൂഡൽ സെക്ഷൻ ഓഫ് ലോങ് സ്പാനിനെ ഞാനൊന്ന് മാറ്റി വരച്ചതാണ്, കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണിത്. ഇപ്പം ലോങ് സ്പാനിനെ കട്ട് ചെയ്ത എലോങ് ആയിട്ട് കട്ട് ചെയ്ത ഒരു സെക്ഷനാണ് ഈ കാണുന്നത്. അതിൽ മെയിൻ ബാർസ് ആണ് ബോട്ടം പോർഷനിൽ നിങ്ങൾ കാണുന്നത്, ആ സർക്കിൾ ഹാച്ചഡ് സർക്കിൾ രൂപത്തിൽ കാണുന്നത് മെയിൻ ബാർസ് ആണ്. അതിൻ്റെ ടോപ്പ് പോർഷനിൽ കാണിച്ചിരിക്കുന്ന ലൈനാണ് ഡിസ്ട്രിബ്യൂഷൻ ബാർസ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ക്രാങ്കിങ്സ് ഒന്നുമില്ല, കാരണം നമ്മൾ ലെങ്ത് വൈസ് വരികയാകുമ്പോൾ അവിടെ ഡിസ്ട്രിബ്യൂഷൻ ബാർസിന് ക്രാങ്കിങ് ഇല്ല എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഇവിടെ ക്രാങ്ക്ഡ് ബാർസ് ഒന്നും ഇല്ല ഈ ഒരു സെക്ഷനിൽ. പക്ഷേ നമ്മൾ നേരത്തെ എടുത്ത് എലോങ് ഷോർട്ട് സ്പാനിന് എലോങ് ആയിട്ട് സെക്ഷൻ എടുത്തതിൽ ക്രാങ്ക് അപ്പ് ബാർസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സെക്ഷനിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ഡ്രോയിങ് ഷീറ്റിൽ വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വൺ വേ സ്ലാബിലെ മെയിൻ റീഇൻഫോഴ്സ്മെൻറ്റിനെ നമുക്ക് ഈ രീതിയിൽ കൂടി അറേഞ്ച് ചെയ്യാം. എങ്ങനെയാണിത്? ഫസ്റ്റ് ഒരു ബെൻഡപ്പ് ബാർ വരുന്നുണ്ട്, രണ്ട് സൈഡും ബോത്ത് എൻഡ്സ് ആർ ബെൻഡിങ്, രണ്ട് എൻഡും ബെൻഡിങ് ആണ് അല്ലേ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അത് കഴിഞ്ഞിട്ടൊരു സ്ട്രൈറ്റ് ബാർ ആണ് വരുന്നത്, അത് ആൾട്ടർനേറ്റീവായിട്ട് സ്ട്രൈറ്റ് ബാറും ബെൻഡപ്പ് ബാറും ആയിട്ട് അറേഞ്ച് ചെയ്യാം. ഇങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റും നിങ്ങൾക്ക് ഡ്രോയിങ് ഷീറ്റിൽ വരയ്ക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഈ ഒരു ഡ്രോയിങ്സിനെ നിങ്ങൾ ഡ്രോയിങ് ഷീറ്റിലേക്ക് A2 ഡ്രോയിങ് ഷീറ്റിലേക്കാണ് വരയ്ക്കേണ്ടത്. അതുപോലെ തന്നെ സ്കെയില്, ഈ ഒരു ഡ്രോയിങ്സിൻ്റെ സ്കെയിൽ എന്ന് പറയുന്നത് 1:20 സ്കെയിലാണ് കംപ്ലീറ്റ് ഡ്രോയിങ്സും വരയ്ക്കേണ്ടത്. നെക്സ്റ്റ് ഒരു 2-way സ്ലാബിൻ്റെ ഡീറ്റെയിലിംഗ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് തന്നിട്ടുള്ളത്. 2-way സ്ലാബ് വിത്തൗട്ട് കോർണേഴ്സ് ഹെൽഡ് ഡൗൺ, ഇവിടെ ടോർഷണൽ റീഇൻഫോഴ്സ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യാത്ത ഒരു ബാറാണ്, ഒരു സ്ലാബാണ് നമ്മൾ വരയ്ക്കുന്നത്. സോ ക്വസ്റ്റ്യൻ വായിക്കാം. ദ ഫോളോയിങ് ആർ ദി ഡീറ്റെയിൽ ഓഫ് സിംപ്ലി സപ്പോർട്ടഡ് 2-way സ്ലാബ് വിത്ത് കോർണേഴ്സ് നോട്ട് ഹെൽഡ് ഡൗൺ. സൈസ് ഓഫ് ദ റൂം, റൂം സൈസ് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, 3000 × 2000 mm. വിഡ്ത് ഓഫ് ദി സപ്പോർട്ട് അതായത് വാളിൻ്റെ തിക്നെസ് 200 mm. ടോട്ടൽ തിക്നെസ് ഓഫ് സ്ലാബ്, സ്ലാബിൻ്റെ തിക്നെസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് 100 mm. ക്ലിയർ കവർ ടു റീഇൻഫോഴ്സ്മെൻറ്റ്, റീഇൻഫോഴ്സ്മെൻറ്റിലേക്ക് കൊടുക്കുന്ന കവർ, സൈഡ് ബോട്ടം ടോപ്പ് കൊടുക്കുന്ന കവറാണ് 20 mm. പിന്നെ റീഇൻഫോഴ്സ്മെൻറ്റ് ഡീറ്റെയിൽസിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ മെയിൻ ബാർസ് ആണ്, ലെങ്ത്തിന് അലോങ് ആയിട്ടും വിഡ്ത്തിന് അലോങ് ആയിട്ടും നമ്മൾ കൊടുക്കുന്നത് മെയിൻ ബാർസ് തന്നെയാണ്. അതിൻ്റെ റീഇൻഫോഴ്സ്മെൻറ്റ് ഡയമീറ്റർ എന്ന് പറയുന്നത് മിനിമം കൊടുത്തിട്ടുണ്ട് 8 mm. അതിൻ്റെ എന്താണ് വേരിയേഷൻ വരുന്നുണ്ട്, സ്പേസിങ്ങിൽ വേരിയേഷൻ വരുന്നുണ്ട് മെയിൻ ബാർസിൻ്റെ. ഷോർട്ടർ സ്പാനിൽ അലോങ് ആയിട്ട് കൊടുക്കുന്ന ആ ഒരു ബാർസിൻ്റെ സ്പേസിങ് എന്ന് പറയുന്നത് 115 mm ആണ്. അതുപോലെ തന്നെ ലോങ്ങർ സ്പാനിൽ വരുന്ന സ്പേസിങ് 165 mm ആണ്. ആ ഒരു ഡിഫറൻസ് അവിടെ വരുന്നുണ്ട്.
ഇനി വേറെ എന്തെങ്കിലും ഡൈമെൻഷൻസ് ഉണ്ടെങ്കിൽ അത് അസ്യൂം ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡ്രോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ക്രോസ് സെക്ഷൻ എലോങ് ഷോർട്ടർ സ്പാൻ, അതായത് വിഡ്ത് വൈസ് കട്ട് ചെയ്ത പോർഷന്റെ സെക്ഷൻ. ക്രോസ് സെക്ഷൻ എലോങ് ലോങ്ങർ സ്പാൻ, ലോങ്ങർ സ്പാനിന്റെ സെക്ഷൻ മാർക്ക് ചെയ്യണം. ദ ലാസ്റ്റ് വൺ, പ്ലാൻ ഷോയിങ് അറേഞ്ച്മെന്റ്സ് ഓഫ് റീഇൻഫോഴ്സ്മെന്റ് അറ്റ് ബോട്ടം, ഒരു ബോട്ടം റീഇൻഫോഴ്സ്മെന്റും കാണിച്ചിരിക്കണം. ഇപ്പോൾ ഇവിടെ ഒരു ടു വേ സ്ലാബിന് ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുള്ള ഒരു ഡ്രോയിങ്സ് ആണ് കാണിച്ചിട്ടുള്ളത്. ഇവിടെ ബോട്ടം പ്ലാൻ ഞാൻ വരച്ചിട്ടുണ്ട്, അതിൻ്റെ ലെങ്ത്തും ബ്രെഡ്ത്തും മെഷർ ചെയ്തിട്ട് വരച്ചു. അതിൻ്റെ ഉള്ളിൽ നമ്മൾ റീഇൻഫോഴ്സ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത് ഷോർട്ടർ സ്പാനിൻ്റെ ലെങ്ത്തിലും ലോങ്ങർ സ്പാനിൻ്റെ ലെങ്ത്തിനും എലോങ് ആയിട്ട് മെയിൻ ബാർസ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത് മിനിമം ഡയമീറ്റർ കൊടുത്തിട്ടുണ്ട്, 8 mm. ഇപ്പം അതിൻ്റെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ വിഡ്ത്തിന് എലോങ് ആയിട്ടുള്ള സെക്ഷനാണ് ടോപ്പ് പോർഷനിൽ കാണിച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ ക്ലിയർ സ്പാനൊക്കെ കൊടുത്ത് വരച്ചു, ഒരു ബീം വരയ്ക്കുന്നത് പോലെ തന്നെയാണ് വരച്ചിരിക്കുന്നത്. അപ്പം അതിൽ ഡിസ്ട്രിബ്യൂഷൻ ബാർസ്, മെയിൻ ബാർസ് പ്രൊവൈഡ് ചെയ്തത് കാണിച്ചിട്ടുണ്ട്, ബെൻഡ് ബാർസ് പ്രൊവൈഡ് ചെയ്തത് കാണിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ വേണം വരയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ സ്ലാബിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് 10 cm ആണ്. ബിയറിങ്സ് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും, ബിയറിങ്സിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 20 cm ആണ്. ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം നിങ്ങൾ ഡ്രോയിങ് ഷീറ്റിലേക്ക് ഈ ഒരു ടു വേ സ്ലാബിനെ വരയ്ക്കാൻ വേണ്ടിയിട്ട്. സെക്ഷൻ ഓഫ് എ ലോങ് സ്പാനിനെ നമ്മളൊന്ന് മാറ്റി വരച്ചിട്ടുണ്ട്. ഇവിടെ റീഇൻഫോഴ്സ്മെന്റ് കൊടുത്തതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് മെയിൻ ബാർസിനെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ റീഇൻഫോഴ്സ്മെന്റ് ബാർസിന്റെ സ്പേസിംഗ് ഒക്കെ കാണിച്ചിരിക്കുന്നത് കറക്റ്റ് മെഷർമെന്റ്സിലൊന്നല്ല. അപ്പൊ നിങ്ങൾ അത് കറക്റ്റ് മെഷർമെന്റ്സിൽ വേണം വരയ്ക്കാൻ വേണ്ടിയിട്ട്. സ്പേസിംഗ് എത്രയാണ് പ്രൊവൈഡ് ചെയ്തത് വെച്ചാൽ ആ സ്പേസിംഗ് തന്നെ വരയ്ക്കുക. മെയിൻ ബാർസ് ആണ് രണ്ട് ഡയറക്ഷനിലും കൊടുക്കുന്നത്, അതുപോലെ തന്നെ ബെൻഡ് അപ്പ് ബാർസ് കൊടുക്കുന്നുണ്ട്. ബെൻഡ് അപ്പ് ബാർസിൻ്റെ വരുന്ന ബെൻഡിങ്ങിൻ്റെ ആംഗിൾസ് കാണിക്കണം. ഇതെല്ലാം കാണിച്ചിട്ട് ഈ ഒരു ഡീറ്റെയിലിംഗ് ഡ്രോയിങ്സ് കംപ്ലീറ്റ് ആക്കുക.